ഞാനിപ്പോൾ എയർപോർട്ട് റോഡിലാണ്, ഇന്റർനാഷണൽ എയർപോർട്ട് റോഡിലാണ്. പെട്ടുപോയി. ഇവിടെ നല്ല ആലിപ്പഴം വീഴയാണ്. റോഡ് നിറച്ചാണ്. വണ്ടിയുടെ പുറത്തൊക്കെ വീണിട്ട് ഒറ്റ വണ്ടി ഇറങ്ങാൻ പോയിരിക്കുകയാണ്. ഞാൻ തന്നെ ഇപ്പോൾ ഒരു മരത്തിൻ്റെ മൂട്ടിൽ കൊണ്ടിട്ടത് കൊണ്ട് ഒരു ഇച്ചിരി രക്ഷപ്പെട്ടിരിക്കുകയാണ്. പടക്കെ പടക്കെ എൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോയെന്നാണ് തോന്നുന്നത്. അതായത് കണ്ടോ, ഇതിനകത്തൊക്കെ വരും. കണ്ടോ, ഇപ്പൊ അത് മാറി. റോഡ് മുഴുക്കിയത് തന്നെയാണ് ആലിപ്പഴം. ഒറ്റ നിമിഷം കൊണ്ടാണ് അത് വീണത്. എല്ലാവരും മരത്തിന്റെ ഒട്ടി കൊണ്ടിട്ടല്ല, എല്ലാവരും മരത്തിന്റെ ഒട്ടി കൊണ്ടിട്ടാണ് രക്ഷപ്പെടുന്നത്. ഇല്ലെങ്കിൽ പോയി ഗ്ലാസെല്ലാം പോയി. അടിമാനാണ് വീണത്. അകത്തൊക്കെ വീണു. തൽക്കാലം നിർത്തുന്നു. മഴയുടെ കോളുണ്ടായിരുന്നു. മഴക്കോളം വന്നിട്ട്, മഴയില്ലാത്ത സമയത്ത് മഴക്കോളം വന്നിട്ട് ചെറിയ കാറ്റ് അടിക്കുമ്പോഴത്തേക്ക് വരുന്നതാണ് ഈ ആലിപ്പഴം. ഇപ്പം ഇവിടെ വീണത് നല്ല വലിയ വലിയ, അയ്യോ എൻ്റെ പാൻറ്റിലൊക്കെ വലിയ വലിയ കട്ടകളാണ്. കണ്ട അലിയാതെ കിടക്കുന്നുണ്ട. ഇപ്പം അത് പോയിട്ട് മഴവെള്ളം വീഴാൻ തുടങ്ങി. അതായത് തണുത്തുറഞ്ഞിരിക്കുന്ന അതിൽ നിന്ന് ഓരോ തുള്ളി വീഴുമ്പോൾ താഴെ എത്തുന്നതിന് മുമ്പേ അത് തണുത്ത് പോയി. തണുത്ത കാലാവസ്ഥയായതുകൊണ്ട് അത് തണുത്ത് കട്ടയായിട്ടാണ് വീഴുന്നത്. ഇപ്പം വീഴുന്നത് അതായത് മഴ വെള്ളമാണ്. ആലിപ്പഴം വീണ് തീർന്നു. ഇനി ഒന്നാ രണ്ടാ വീഴും. എല്ലാം ആ മഴവെള്ളത്തിൽ അലിഞ്ഞു പോവുകയും ചെയ്യും. കണ്ടില്ലേ, നല്ലതുപോലെ വീണ സമയത്ത് പിടിക്കാനൊന്നും പറ്റിയില്ല. വണ്ടി രക്ഷിക്കണമായിരുന്നു. വണ്ടി ഉണ്ട്, മരത്തിൻ്റെ ചുവട് വരെ ഓടിച്ചെത്തിയായിരുന്നു.